എനിക്ക് പിന്നെ ഞാൻ അമ്മാവനെ നോക്കാതെ വിക്കി പറമ്മോ അത് എനിക്ക് വിഷക്കുന്നു. അവളുടെ പറച്ചിൽ കേട്ട് കിച്ചു അവളെ വിട്ടുമാറി പല്ല് കടിച്ചു. പക്ഷെ പെട്ടത് വിട്ട കാരണം അവൾ റെയിലിൽ നിന്ന് പിന്നോട്ട് വീയാനായി ആഞ്ഞു. കർത്താവേ മള കാത്തോളി, അമ്മ കണ്ണു അടിച്ചു പിടിച്ച് ആത്മിച്ചു. കുറച്ച് കഴിഞ്ഞിട്ടും വീയാത്തത് കണ്ട് ഒറ്റ കണ്ണ് തുറന്ന് നോക്കി. കിച്ച് മുറുകെ പിടിച്ചിട്ടുണ്ട്. അത് കണ്ടതും അവൾ ആശ്വാസത്തിൽ നെഞ്ചിൽ കൈവച്ചു. ഞാൻ വിടട്ടടാ, വേണ്ട ഞാൻ വടിയായിപ്പോ. അവൾ പേടിച്ച് അവനെ അള്ളി പിടിച്ചു. എങ്കിൽ മോളെ എനിക്കൊരു ഉമ്മത. കിച്ച് കവിള അവൾക്ക് നേരെ തിരിച്ചു. അമ്മ എന്ത് ചെയ്യണമെന്നറിയാതെന്ന് ഒഴിഞ്ഞു. കൊടുക്കണോ? വേണ്ടേ, അല്ലേ കൊടുക്കാം. ഏയ്, അത് മോശമല്ലേ? അമ്മ സ്വയം ഓരോന്ന് ചോദിച്ചു. അമ്മുട്ടി, കിച്ചൻ ആർദ്രമായി വിളിക്കട്ട്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവരുടെ കണ്ണുകൾ തമ്മിൽ കുരുത്തു. അവൻ്റെ മുഖം അവളിടത്തിനടുത്തു. ഒന്ന് പ്രതികരിക്കുക പോലും ചെയ്യാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു. അവളിൽ നിന്നും മൗനാനുവാദം കിട്ടിയതും അവൻ അമ്മുവിൻ്റെ അതിരങ്ങൾ സ്വന്തമാക്കിയിരുന്നു. ഒരു ദീർഘ ചുംബനം, തൻ്റെ പ്രാണപ്രിയക്കായി. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്നത് കണ്ടാണ് കിച്ചു അവളെ മോചിപ്പിച്ചത്. അവളവൻ്റെ നെഞ്ചിൽ കിടന്ന് കെതിച്ചു. പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ല. വേഗം എന്നേറ്റ് താഴേക്ക് നടന്നു. പോകുന്ന പോക്കിൽ അവനെയും വിളിച്ചു. എന്തോ അവന് ഫേസ് ചെയ്യാനുള്ള മടി കാരണം പെൺപേടയുടെ ഇടയിൽ ഒളിച്ചു. അറിയാതെ പോലും അവനെ നോക്കാൻ അവൾക്ക് നാണം തോന്നി. ഇതുവരെ ഇങ്ങനെയൊന്നും ഇല്ലാണ്ടിരുന്നെന്ന് ഈ കിച്ചു കാരണം എൻ്റെ അമ്മു വഷറായി. മക്കളെ, എല്ലാവരും എത്തിയപ്പോൾ പ്രതാപ് തന്നെ സംസാരത്തിന് തുടക്കമിട്ട്, ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങളോട് കൂടെ ചോദിച്ചിട്ട് തീരുമാനമാവാന്ന് കരുതി, ബാലച്ചൻ തുടർന്നു. ബിച്ചുമോൻ്റെ കല്യാണമൊക്കെ നടന്ന സ്ഥിതിക്ക് ഇനി പാച്ചീനെ കിച്ചുവിൻ്റെ കല്യാണം വൈകിക്കേണ്ടെന്നാണ് ഞങ്ങളുടെ ഒരിത്. രാമച്ചൻ പറഞ്ഞു കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. കിച്ചന് പെൺകുട്ടിയൊക്കെ ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്. രണ്ടു ദിവസം കഴിഞ്ഞ് അവരെ പോയി ഒന്ന് കാണണം. ഒരു ഒഫീഷ്യൽ പെണ്ണ് കാണൽ, നല്ല കുട്ടിയാണ്, ഞങ്ങൾ കണ്ടൊക്കെ ഇഷ്ടമായി. പ്രതാപ് പറഞ്ഞത് കേട്ട് പിള്ളേരൊക്കെ സ്തംഭിച്ചു. അമ്മ നിറഞ്ഞു കണ്ണാലെ കിച്ചനെ നോക്കി. അവിടെ അവനും വല്ലാത്തൊരവസ്ഥയിലാണ്. പക്ഷെ പപ്പ, ഞാൻ കിച്ചു എന്തോ പറയാൻ തുടങ്ങുമ്പനെ രാമചന്ദ്രൻ അവനെ തടഞ്ഞു. ഇത് ഞങ്ങളുടെ തീരുമാനമാണ് കിച്ചു, രാവിലെ ഒരുങ്ങി നിന്നോണം, ഈ വിവാഹം ഞങ്ങൾ നടത്തും. പാച്ചതൊക്കെ കേട്ട് ദേഷ്യം വന്ന എഴുന്നേറ്റ് അകത്തേക്ക് പോയി. പുറകെ ഫ്ലവർ വേസ് തല്ലി ഉടച്ച് കിച്ചു. ബാക്കിയുള്ളവർ നിസ്സാരമായി അവരുടെ പുറകെ പോയി. അമ്മുവിനെന്തോ അവിടെ നിൽക്കാൻ തോന്നിയില്ല. അമ്മ മേഘയുടെ പപ്പയെ പിടിച്ച് വരാൻ പറഞ്ഞു. അവളുടെ ശബ്ദം വ്യത്യാസം മനസ്സിലായി. ദാസു വേഗം അവിടെ നിന്ന് പുറപ്പെട്ടു. രാത്രി ഏറെ നേരം കഴിഞ്ഞ് ദാസ് വന്നു. അമ്മ ആരോടൊന്നും പറയാതെ വണ്ടിയിൽ കയറിയിരുന്നു, കൂടെ മേഘയും. മേഘ അവൾക്ക് സുഖമില്ലെന്ന് എല്ലാവരെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ആരും കൂടുതലൊന്നും ചോദിക്കാതെ അവരെ യാത്രയാക്കി. അമ്മുവിൻ്റെ ഒരു നോട്ടം പ്രതീക്ഷിച്ച ബാൽക്കണിയിൽ നിന്ന് കിച്ചുവിന് നിരാശയായിരുന്നു ഫലം. കിച്ച, ഷാരി അവനെ പുറകിലൂടെ കെട്ടിപ്പിടിച്ചു. പുറത്തെ നനപറഞ്ഞ അവൻ അവൾ കരയാവുന്നെന്ന് മനസ്സിലായി. എന്തിനാ ഏട്ടൻ്റെ കൊച്ച് കരയുന്നേ? അവൻ ചിരിവരുത്തി ചോദിച്ചു. അത് അമ്മ ഒരുപാട് ആശിച്ചത് ഏട്ടൻ്റെ കൂടെ, ഞാൻ പറഞ്ഞ് മോഹിപ്പിച്ചു. പക്ഷേ പറഞ്ഞ് മുഴുവിക്കാതെ അവൾ പൊട്ടിക്കരഞ്ഞു. നോക്ക് ഷാരി, ഈ കിരൺ രാമചന്ദ്രൻ ആരെങ്കിലും കെട്ടുന്നുണ്ടെങ്കിൽ അത് അമൃതദാസനായിരിക്കും, കിച്ചു ദ്രുതമായി സ്വരത്തിൽ പറഞ്ഞു. ഉറപ്പല്ലേ? എൻ്റെ തലയിൽ തൊട്ട് പ്രോമിസ് താ. പ്രോമിസ്? എൻ്റെ അമ്മുവിനെ ഞാൻ കെട്ടിയിരിക്കും. ഇനി പറ, എന്താ നിൻ്റെ അടുത്ത വിഷമം? അതേട്ടാ, എനിക്ക് പാച്ചുവിനെ കല്യാണം കഴിക്കണ്ട. ഷാരി തല തരത്തി. എന്താ? ഞങ്ങൾ തമ്മിൽ ഒരു കൊപ്പില്ല, എല്ലാം വെറും ആക്ടിങ് ആയിരുന്നു. പോരാത്തിന് എനിക്കുള്ളത് ആത്തുവിനെ, പാച്ചു ചേട്ടനെ പെണ്ണിനെ വരെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അവൾ കിച്ചുവിൻ്റെ മുഖത്ത് നോക്കിയില്ല. ഇട, നീ തമാശ പറയല്ലേ? സത്യോ കിച്ചുവ? പുറകിൽ നിന്ന് ആമിയുടെ ശബ്ദം ഉയർന്നു. അവൾക്കടുത്തായി ബാക്കി എല്ലാവരും ഉണ്ട്. പക്ഷേ പുള്ളേരെ, സംഭവം എനിക്ക് മേഘ ചോർത്തി തന്നു. വിച്ചു മേഘിയും ഇന്നലെ മൊത്തം ഒളിഞ്ഞു കേട്ട്. ആമി പറഞ്ഞത് കേട്ട് വിച്ച് ക്ലോസപ്പ് പുളി കൊടുത്തു. സംഭവം ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങൾക്കായി ഷാരിയൊക്കെ വിവരിച്ചു. ബൈ ദ ബൈ, സംഭവം നമുക്ക് സെറ്റാക്കാം, ഞങ്ങളുടെ കട്ട സപ്പോർട്ട്. അതെ അതെ, എന്ത് വില കൊടുത്തു അമ്മുവിനെയും കിച്ചുവിനെയും സെറ്റാക്കാം, പിന്നെ പാച്ചുവിനെയും ദച്ചുവിനെയും. അജുവാണ്. അതെ, അപ്പോൾ ഓപ്പറേഷൻ കിമു ആൻഡ് ഓപ്പറേഷൻ പാർച്ചന സ്റ്റാർട്ട് നൗ. ഈ മാസ് ഡയലോഗ് വിച്ചുവിൻ്റെ ആണ് കേട്ടോ. ചെക്കനെ കാണാൻ നല്ല കലിപ്പൻ ലുക്കൊക്കെ തോന്നുന്നത്, തലക്കകത്ത് കളിമണ്ണ് ഹോൾസെയിലാണ്. നമുക്ക് കലിപ്പൻ നായകനും കാന്താരി നായകനൊന്നും വേണ്ടല്ലോ, നമുക്ക് നായകനെ ഒരുപോലെ. അതാണ് ഞാൻ കണ്ട കിനാശ്ശേരി. വിച്ചുവിൻ്റെ പറച്ച കേട്ട് ബാക്കിയെല്ലാവരും കണ്ണിമീച്ച് അവനെ നോക്കി. എടാ, നിനക്ക് ഭ്രാന്താണോ? എന്ത് തേങ്ങിയ പറഞ്ഞ്? കിച്ചുവാണ്. അത് കിച്ചുവിലെ കി, അമ്മുവിലമ്മു കിമ്മു, പിന്നെ പാർവണിയിലെ പാർ, ദർച്ചനയിലെ ചന പാർച്ചന. വിച്ചു പറഞ്ഞത് കേട്ട് ആമി സ്വന്തം തിരക്കിട്ടടിച്ച് അവിടുന്ന് പോയി. പുറകെ അവനെ നോക്കി പുച്ഛിച്ച് ബാക്കിയുള്ളവരും. വിച്ചു മുഖം ഉയർപ്പിച്ച് അവിടെ തന്നെ ഇരുന്നു. അല്ലെങ്കിലും എൻ്റെ കഴിവിനാരും അംഗീകരിക്കൂല. വീട്ടിൽ നിന്ന് അമ്മ ആരോടൊന്നും സംസാരിക്കാതെ മുറിയിലേക്ക് പോയി. ദാസൊരു കോള് വന്ന് പുറത്തേക്കും. രാഹുലും മേഘൻ നിമ്മിൻ്റെ മുഖത്തേക്ക് മുഖത്തോട് മുഖം നോക്കി.
ഞാനവളുടെ സംസാരിക്കാമെന്നും പറഞ്ഞ് രാഹുൽ അവളുടെ മുറിയിലേക്ക് പോയി. ബെഡിൽ കിടന്ന് കരയാണ് അവൾ. അവനവളുടെ തലയെ തലോടി. മോളെ, അവൻ്റെ വിളി കേട്ടതും കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് വീണു. ചേട്ടായി, എല്ലാവരും പറഞ്ഞില്ലേ കിച്ചൻ എന്താന്ന്? തടഞ്ഞോടായിരുന്നു എന്നെ. എന്തിനാ എല്ലാവരും സപ്പോർട്ട് ചെയ്ത്? അതല്ലേ, അതല്ലിപ്പോൾ എനിക്കിങ്ങനെ. അവൾ തേങ്ങി. മോള് കരയാതെ ഉറങ്ങിക്കോ എന്നും പറഞ്ഞവൻ അവളുടെ പുറത്ത് തട്ടി ആശ്വസിപ്പിച്ചു. അവൻ്റെ നെഞ്ചിൽ കിടന്നവൾ പതിയെ ഉറക്കത്തിലേക്ക് കടന്നു. രണ്ട് ദിവസം ഷടപെടാന്ന് കടന്നുപോയി. ഈ രണ്ട് ദിവസവും അമ്മ വീട്ടിൽ ഒതുങ്ങിക്കൂടി. നിമ്മിയുടെയും ദാഹുലിൻ്റെയും തണലിൽ അവൾ മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിച്ചു. എന്തോ കോളേജിൽ പോകാൻ അവൾക്ക് തോന്നിയില്ല. അതുകൊണ്ടാരും നിർബന്ധിച്ചതുമില്ല. കിച്ചു ആണെങ്കിൽ ആരോടും മിണ്ടാതെയായി. അതവരുടെ പ്ലാനിൻ്റെ ഭാഗമായിരുന്നു. ആമ്മയുടെ പിള്ളേർ കോളേജിൽ പോകും. മേഘയിലൂടെ അമ്മുവിൻ്റെ അവസ്ഥ അവർ അറിഞ്ഞു. ഇതിനിടെ ത്യാഗും അവരുടെ പ്ലാനിൽ ചേർന്നു. കാരണം അവൻ്റെ ചേച്ചിയുടെ പ്രേമം നടത്തി കൊടുക്കേണ്ടത് അവൻ്റെ കൂടെ ആവശ്യമല്ലേ? പിന്നെ സൈഡിലൂടെ അവൻ്റെ ക്യൂട്ട് പൈയും കാണാൻ ചെയ്യാം. ഇതിനിടെ സിദ്ധാർത്ഥിൻ്റെ ആമയോടുള്ള സൈഡ് വാലി വഴി നമ്മുടെ അജു കണ്ടുപിടിച്ചു. അവനെന്തോ അതങ്ങ് അങ്ങത് ഇഷ്ടമായില്ല. അങ്ങനെ പെണ്ണ് കാണൽ ദിനം വന്നെത്തി. കിച്ചു പ്രത്യേകിച്ച് ഭാവമൊന്നും ഇല്ലാതെ ഒരുങ്ങി റെഡിയായി. ബാക്കിയുള്ളവരും അങ്ങനെ തന്നെ. യാത്ര തുടങ്ങിയപ്പോൾ തൊട്ട് അവൻ ഫോണിൽ തോണ്ടലായിരുന്നു. വണ്ടി നിർത്തിയപ്പോഴാണ് അവൻ തലയുയർത്തി നോക്കിയത്. ഒന്നേ നോക്കിയുള്ളൂ. ഞെട്ടി ബാക്കിയുള്ളവരൊക്കെ മാറി മാറി നോക്കി. പിള്ളേരൊക്കെ ഏതാണ്ട് ഞെട്ടി പണ്ടാരടങ്ങി നിൽപ്പാണ്. അപ്പേക്കും ദാസ് എന്നെല്ലാവരെയും അകത്ത് കയറ്റി. മേഘ എല്ലാവർക്കും ചായ കൊടുത്തു. എടാ, മേഘയാണോ പെണ്ണ്? അപ്പൻ്റെ ശ്രീയേട്ടൻ വിധവാവുമല്ലോ. ഷാരി തൻ്റെ സംശയം അജുവിനോട് പറഞ്ഞു. പെണ്ണിനെ വിളിച്ചോളൂ, പ്രതാപ് പറഞ്ഞതും മേഘ അകത്തേക്ക് പോയി അമ്മുവിനെ കൂട്ടി വന്നു. അവളെ ആരെയും നോക്കുന്നും കൂടിയില്ല. രണ്ട് ദിവസം കൊണ്ട് ആകെ കോലം കെട്ട പോലെ തോന്നി കിച്ചുവിന്. മോളെ, ചെക്കനെ നന്നായി നോക്കിക്കോ. കല്യാണം കഴിഞ്ഞ് വല്ലതും പറഞ്ഞു വന്ന ആട്ടി ഓടിക്കും. ദാസ് കളിയോടെ പറഞ്ഞത് കേട്ട് അമ്മ മുഖമുയർത്തി. കിച്ചനെ കണ്ടവൾ ഞെട്ടി. പിന്നെ കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. ബാക്കിയുള്ളവരെയും അവൾ കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടി. എല്ലാവർക്കും എന്തോ പോലെയായി. ഞാൻ പോയി നോക്കാമെന്ന് പറഞ്ഞ് രാഹുൽ പോകാറിങ്ങിയതും ദാസ് തടഞ്ഞു. നീ പോയി അവളെ പഴയ പോലെ ആക്കി കിച്ചു, നിന്നെ കൊണ്ടേ അതിന് പറ്റൂ, ബാലചന്ദ്രൻ പറഞ്ഞു. കിച്ചു അവളുടെ മുറിയിലേക്ക് പോയി. അമ്മൂട്ടി, മുഖം പൊത്തി കരയുന്ന അവളെ നോക്കി അവൻ വിളിച്ചു. അവൾ അവനെ നോക്കി. എന്തിനാടി മൂങ്ങുന്നേ? ഏ, ഞാൻ വേറെ കെട്ടി നിന്നെ അങ്ങനെ സുഹിക്കാൻ വിടുമെന്ന് കരുതിയോ? കിച്ചു കുസൃതിയോടെ ചൊച്ചു. പൊക്കം മിണ്ടണ്ട. അവൾ മുഖം തിരിച്ചു. അവൻ ബലമായി അവളുടെ മുഖം തിരിച്ച് ചുണ്ടുകളങ്ങ് കവർന്നു. അവൾ കഴിവതും തള്ളി മാറ്റാൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. ഹെഡി അമൃതദാസേ, ബാക്കി ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് തന്നേക്കാം. ഇപ്പം തൽക്കാലം ഇത് വെച്ചു. അവൻ കള്ളച്ചിരിയാലെ പറഞ്ഞ് അവളുടെ വയറ്റിലൊന്ന് പിച്ചിട്ട് അവിടുന്ന് പോന്നു. അവളവൻ പോണത്ത് നോക്കി ചെറു ചിരിയാലെ വയറിൽ തടവി. എന്താ മോനെ, എന്തായി? എപ്പോഴാണ് ഞങ്ങളുടെ കെട്ട്? വേണ ഡേറ്റ് നോക്കിക്കോ. ഇല്ലേ ഞാൻ വിളിച്ചോണ്ട് പോകും എന്നും പറഞ്ഞ് അവൻ പുറത്തേക്ക് പോയി. മുതിർന്നവർ പിന്നെ കല്യാണ കാര്യം ചർച്ചിക്കാൻ തുടങ്ങി. ഇനി നമുക്ക് പാച്ചുവിൻ്റെ കാര്യം സെറ്റാക്കണ്ടേ? അജുവാണ്. ഞാനെല്ലാം തുറന്നു പറയാൻ പോവാ. ഡി, അത് വേണോ? പപ്പായ്ക്ക് വയ്യാത്തല്ലേ? വേണം പച്ചു, ഞാൻ പറഞ്ഞ് കൺവിൻസ് ചെയ്തേക്കാം. എല്ലാം പ്രശ്നം ഒതുക്കണം, ഷാരി പറഞ്ഞു. ആമിയുടെ അവളെ അനുകൂലിച്ചു. സമയം രാത്രി 2 മണി. മുറിയിൽ വെരുകിനെ പോലെ തേരാപാര നടക്കുകയാണ് ഷാരി. കുറച്ചും മാറി സ്റ്റഡി ടേബിളിൽ തലയും വെച്ച് പാച്ചു ഉറക്കം തൂങ്ങുന്നുണ്ട്. ഷാരി ഇടയ്ക്കിടെ ബാൽക്കണി വഴി താഴേക്ക് നോക്കുന്നുമുണ്ട്. ഹോ, ഈ കാലമട ഇതുവരെ പോയി കിടക്കുക. എപ്പോഴും പറഞ്ഞത് രാവിലെ വല്ല പ്ലാൻ ചെയ്യാനെന്ന്. അപ്പോൾ അവൻ്റെ ഒരു മാതിരി ചോട്ടം ഒരിഞ്ഞു കയറ്റു. നിന്നെൻ്റെ കൈ കിട്ടിയ മോനെ ദേവേത്ത, പിടിച്ചു പിടിച്ച് ചമ്മന്തിയ കുഞ്ഞാൻ. ഷാരി ചുമ്മാ ഇങ്ങനെ പെറുപിറുക്കുന്ന കണ്ടിട്ട് നിങ്ങൾക്കൊന്നും കത്തിയില്ലല്ലേ? ചേച്ചി കത്തിത്തരാം. അതിനാണല്ലോ ചേച്ചിയുടെ നിൽക്കുന്നത്. ഞാൻ പെണ്ണ് കാണാൻ കഴിഞ്ഞിട്ട് 1 ആഴ്ച കഴിഞ്ഞു. കിച്ചുവിനും അമ്മീനും പ്രണയിക്കാൻ വീട്ടുകാരുടെ അനുവാദം കിട്ടി. ആമി ഓഫീസ് ആവശ്യത്തിന് വേണ്ടി കോളേജ് ലീവ് എടുത്ത് ചെന്നൈയിൽ പോയി. പിള്ളേരുടെ കോളേജ് ജീവിതം പ്രത്യേകിച്ച് പുരോഗമനമൊന്നുമില്ലാതെ തുടരുന്നു. ഇതിനിടെ എക്സാം ഡേറ്റും കിട്ടി. ആകെ മൊത്തം പഠിപ്പ് മഴ. ഇത്രയൊക്കെ നടന്നെങ്കിലും പാച്ചുവിൻ്റെ ഷാരിയുടെയും കെട്ടുകൊടുക്കാൻ ഇതുവരെ 1 ഐഡിയയും കിട്ടിയില്ല. അച്ഛനോട് നേരിട്ട് പറയുന്ന കാര്യം എപ്പോഴാണ് ഷാരി ഉപേക്ഷിച്ചു. അപ്പോൾ എന്തോ പ്ലാൻ കിട്ടിയെന്നും പറഞ്ഞ് യാദ് വിളിച്ചു. നാളെ മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറയാൻ ഞാൻ അങ്ങോട്ട് വരാമെന്ന്. അവനെയും കാത്താണ് ഞാൻ ഇങ്ങനെ നടക്കുന്നത്. കണ്ടില്ലേ ഒരുത്തൻ എന്തൊരു കിടത്തം? ഒരു ടെൻഷനും ഇല്ല. അതെങ്ങനെ, ഡോക്ടറാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ബുദ്ധി വേണം ബുദ്ധി. ഞാൻ ടെൻഷൻ കാരണം എന്തൊക്കെയാ പറഞ്ഞ് നടത്താൻ കണ്ടിന്യൂ ചെയ്തു. കഥകിന് മുട്ടുകേട്ട് ഷാരി ഒന്ന് ഞെട്ടി. തുടരും. ആരായിരിക്കും ആ കഥകിന് മുട്ടിയതെന്ന് അറിയാനായി കാത്തിരിക്കുക. ഉച്ചയ്ക്ക് കാണുന്നത് വരെ ബൈ. Thank you.